ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡായി നിൽക്കുന്ന ബക്കറ്റ് ചിക്കനാണ്. അപ്പോൾ ബക്കറ്റ് ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ ചിക്കൻ 1.5 കിലോ ചിക്കൻ വാങ്ങി അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. വരഞ്ഞ് വെച്ചിരിക്കുന്ന നന്നായിട്ട് മസാല അതിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടാനാണ്. ഇപ്പോൾ എന്തൊക്കെ മസാല ആണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നോക്കാം. ഫസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് ഐറ്റംസ് അരച്ചെടുത്തിട്ട് ആ മസാലയാണ് അപ്ലൈ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ഞാൻ 2 എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് സവോള, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഞാൻ ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, അത്യാവശ്യത്തിന് പുളിയുള്ള തക്കാളി. ഇനി അതിലേക്ക് കുരുമുളകാണ് ആഡ് ചെയ്യേണ്ടത്. കുരുമുളക് നമുക്ക് പച്ച കുരുമുളക് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ എനിക്കിവിടെ കയ്യിലുള്ളത് കറുത്ത കുരുമുളകാണ്, അതായത് നമ്മൾ ഉണക്കിയെടുത്തേക്കുന്ന കുരുമുളകാണ്. ആ കുരുമുളക് ആഡ് ചെയ്ത് ഇനി നമുക്ക് നന്നായിട്ടത് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ മസാലയിൽ അരച്ചപ്പോൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉപ്പ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് അത്യാവശ്യത്തിന് വേണ്ട ഉപ്പ് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ പച്ചമുളകിന് നല്ല എരിവുള്ള മുളകായ കാരണം അത്യാവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നല്ല കളർ കിട്ടാനായിട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇത്തിരി നല്ല എരിവുള്ള മുളക് ഇത്തിരി കൂടുതൽ എടുക്കണം. കുറച്ച് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കാം, നീര്. നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് എടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാല മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഉപ്പൊക്കെ ചില ഭാഗങ്ങളിൽ പിടിക്കില്ല. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കനിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ചിക്കൻ നല്ലപോലെ വരഞ്ഞിട്ടുണ്ട്, കുറച്ച് നന്നായിട്ട് താഴ്ത്തി വരഞ്ഞിട്ടുണ്ട്. കാരണം മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടാനായിട്ടുണ്ട് നന്നായിട്ട് താഴ്ത്തി വരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം.
ലെഗ് പീസിൻ്റെ സൈഡിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാലാണ് അത് വെന്ത് കിട്ടുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മസാല തേച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബക്കറ്റ് ചിക്കൻ റെഡിയാക്കണത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ മല്ലിയിലയും ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. അത് വെന്ത് കിട്ടുമ്പോൾ മല്ലിയിലയുടെയും അതേപോലെ തന്നെ കറിവേപ്പിലയുടെ ഒക്കെ ടേസ്റ്റ് ചിക്കനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതിന് ശേഷം നമ്മളത് മസാല എല്ലാതും ഫില്ല് ചെയ്ത് ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ട് ഒരു മുളക്കോലിൽ വെച്ചിട്ട് കുത്തി കെട്ടി വെക്കണം. കാലടക്കം കുത്തി കെട്ടി വെക്കണം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് ചിക്കൻ സെറ്റ് ചെയ്ത് വെക്കുക. താഴെ ഇല വെച്ചിട്ട് നമ്മളിപ്പോൾ ചിക്കനാകും നിലത്ത് വീണ് കഴിഞ്ഞാലോന്ന് വെച്ചിട്ടാണ് ഇല വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പർ വയ്ക്കാം. ഇനി നമ്മളിത് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന എണ്ണപ്പാട്ടയാണ് എടുത്തിരിക്കുന്നത്. പാട്ട വെച്ചിട്ട് മൂടി വയ്ക്കണം. ഇപ്പം മസാലയൊക്കെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് പാട്ട വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കാം. നല്ല മേലെ മുറുക്കി അടയ്ക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്ത് കൊടുക്കണമെന്ന്. എന്തെങ്കിലും ഒരു കല്ല അല്ലെങ്കിൽ ബലമുള്ള എന്തെങ്കിലും കയറ്റി വയ്ക്കണം അത് മേലെ. അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ പുക കയറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കല്ല് കയറ്റി വെച്ചു. നമുക്ക് നന്നായിട്ട് തീയിടണം. നന്നായിട്ട് തീയിട്ടിട്ടൊരു 10 മിനിറ്റോളം വേവിക്കണം. 5 മിനിറ്റ് നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് നന്നായിട്ട് തീയിട്ട് കൊടുക്കണം. നന്നായിട്ട് തീയിന് പിടിച്ച് കിട്ടും. ഒരുപാട് വിറകൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യത്തിന് വെച്ചാൽ മതി. കാരണം പാട്ട ചൂടാകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ട് കത്തുന്നുണ്ട്. നല്ലപോലെ പാട്ട ചൂടായിട്ടുണ്ട്. നീക്കി സൈഡിലുള്ള വിറകുകളൊക്കെ നീക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായി കിട്ടണത്.
ഇപ്പം എന്താവും ചിക്കൻ്റെ അവസ്ഥ എന്നറിയില്ല. ഞാൻ അത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പത്ത് മിനിറ്റ് ഇപ്പോൾ ആവാറായിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയി. നമുക്കൊന്ന് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അത് എടുത്ത് നോക്കേണ്ടത്. ഏകദേശം ഒന്നും ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് എടുത്ത് നോക്കാം. കല്ലൊക്കെ മാറ്റി എന്താണ് അവസ്ഥ എന്ന് നോക്കാം ചിക്കൻ്റെ. അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോവാണ്ട് അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബക്കറ്റ് ചിക്കൻ റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.